ദ്വാരകാപുരി. പർണശാലകൾ, പഴത്തോട്ടങ്ങൾ, പൂന്തോട്ടങ്ങൾ, ക്രീഡാവനങ്ങൾ, താമരപ്പൂക്കൾ നിറഞ്ഞ കുളങ്ങൾ എന്നിവ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ഒന്നുകൂടെ ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി വായിക്കും, ഞാൻ വായിക്കാം. മാതാജി വായിച്ചോ. 13. ശ്ലോകം 13. ഗോപുരദ്വാരമാർഗേഷു കൃത കൗതുക തോരണാം ചിത്രധ്വജ പാദകാഗ്രേരന്ത പ്രതിഹതാത്താപാം. വിവർത്തനം. പ്രഭുപാദർക്ക് ജയോ. ഭഗവാനെ സ്വാഗതം ചെയ്യാനായി നഗര കവാടങ്ങളും വീട്ടുവാതിലുകളും നഗരവീതിയിലുടനീളമുള്ള തോരണങ്ങളോടുകൂടിയുള്ള മാനങ്ങളും ഉത്സവ ചിഹ്നങ്ങളായ വാഴകളാലും മാവിലകളാലും മനോഹരമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. കൊടിക്കൂറകളും ഹാരങ്ങളും സ്വാഗതവാക്യങ്ങൾ ആലേഖനം ചെയ്ത് ഫലങ്ങളുമെല്ലാം ഒന്നിച്ച് വെയിലിനെ മറച്ചു. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാം. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം യത്കൃമാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവംശ ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകല ലളിത ശ്രീവിശാഖാനിധാംശം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപദാത സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവദാമദായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹര. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് ശ്ലോകം 42. ഹരേ കൃഷ്ണ. പ്രണാമം. ശ്ലോകം 42. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ഗാവോ നസി പ്രോക്ത സന്ധ്യാം ബദ്ധാശ്ചാദാമഭിഃ വാക്പഞ്ചാം നാമഭിർബദ്ധാ വഹന്തി ബലിമീഷിതോഃ. യഥാ ഗാവോ നസി പ്രോക്ത സന്ധ്യാം ബദ്ധാശ്ച ദാമഭിഃ വാക്പഞ്ചാം നാമഭിർബദ്ധാ വഹന്തി ബലിമീഷിതോഃ. ഹരേ കൃഷ്ണ മാതാജി. ആയിക്കട്ടെ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ഗാവോ നസി പ്രോക്താം തന്ധ്യാം ബന്ധാശ്ച നാമഭിഃ വക്താന്ധ്യാം നാമഭിർബന്ധാം വഹന്തി ബലിമീഷിതുഃ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. നാമഭിർബദ്ധ
ഞായില്ല, അവിടെ ഞായില്ല, ബദ്ധ. ഞായും ധായും കൂടെ വരുമ്പോഴാണ് നമ്മൾ ഇന്ത പറയുന്നത്. ഇവിടെ 2 ധായാണ് അല്ലെ? അതെ, നാമപേർ ബന്ധ. ബദ്ധ. കൃഷ്ണ. പദാനുപദാർത്ഥം ശീലപ്രഭാതക്ക് ജയ്. യഥാ എത്രത്തോളം, ഗാവഹ പശു, നാസികയിൽ പ്രോത കോർക്കുക, സന്ധ്യ ചരടുകളാൽ, ബദ്ധ ബന്ധിക്കപ്പെടുക. ഇവിടെയാണ് ഇന്ത വരുന്നത് മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ കണ്ട ഇന്ത ബദ്ധാഹ ബന്ധിക്കപ്പെടുക, ദാമതിഹിയും കയറുകളാൽ, വാക്തന്ത്യാം വേദമന്ത്രങ്ങളുടെ പാശത്തിൽ, നാമഭിഹി സന്ധ്യകളാൽ, ബദ്ധാഹ ബദ്ധരായി, വഹന്തി വഹിക്കുക, ബലിം ആജ്ഞകൾ, ഈശിതു പരമപുരുഷ ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതിന്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഒരു ഉപമ കൊടുത്തിരിക്കുകയാണ്. മൂക്ക് കയറിട്ട പശു എങ്ങനെയാണോ തന്റെ യജമാനന്റെ നിബന്ധനകൾ അല്ലെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത്, അതുപോലെയാണ് ഭഗവാന്റെ നിബന്ധനകൾ നമ്മൾ പാലിക്കേണ്ടത്, ജീവജാലങ്ങൾ ജീവസത്തകൾ പാലിക്കേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അത് നമ്മളിപ്പോ പലപ്പോഴും എന്ത് ചെയ്യുന്നു? മിസ്യൂസ് ചെയ്യുന്നു അല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ മിസ്യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഭഗവാന്റെ ആജ്ഞകൾ, ധർമ്മശാസ്ത്രങ്ങളിലൂടെ ഭഗവാന്റെ ആജ്ഞകളെല്ലാം നമുക്ക് നൽകിയിട്ടുണ്ട്. ധർമ്മശാസ്ത്രങ്ങള്, മനുസ്മൃതി തുടങ്ങിയ സ്മൃതികളിലൂടെ, അതെല്ലാം ധർമ്മശാസ്ത്രങ്ങളാണ്. ധർമ്മശാസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിബന്ധനകൾ, നിയമങ്ങൾ അല്ലെ, നിയമാവലികൾ എന്ന് പറയാം. നമ്മൾ പാലിക്കേണ്ടത് ഇവിടെ ഭൗതികതയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി പാലിക്കേണ്ട എല്ലാ നിയമങ്ങളുമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം ഭഗവാന്റെ വാക്കുകളാണ്. ഭഗവാൻ തന്നെയാണ് ഈ ആജ്ഞകൾ നമുക്ക് നൽകിയിരിക്കുന്നത്. ഭഗവാന്റെ ആജ്ഞകൾ. ആ ആജ്ഞകൾ നമ്മൾ എന്ത് ചെയ്യണം? പാലിക്കണം. വേദ അനുശാസനങ്ങളിലും അത് തന്നെയാണ്. ധർമ്മശാസ്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഏതാണ്? വേദശാസനങ്ങളും അതിൽ പെടുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഷിജി മാതാജി ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ വിവർത്തനം ഭാവാർത്ഥം ശീലപ്രഭാതത്തിന്റെ. നീണ്ട മൂക്ക് കയറിനാൽ കെട്ടപ്പെട്ട ഒരു പശു അതുമൂലം നിബദ്ധമായിരിക്കുന്നത് പോലെ മനുഷ്യരും വിഭിന്ന വേദാനുശാസനങ്ങളാൽ ബന്ധിതരായി പരമപുരുഷന്റെ ആജ്ഞകൾ അനുസരിക്കാൻ നിബദ്ധരായി ആക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്താണ്? ഒരു പശു മൂക്ക് കയറിട്ട പശു എങ്ങനെയാണോ പെരുമാറുന്നത്, അതേപോലെ അതിന് സ്വാതന്ത്ര്യക്കുറവാണ് അല്ലേ? യജമാനൻ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുന്നു. അതേപോലെയാണ് നമ്മൾ എന്താണ്? വേദങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് നൽകിയിരിക്കുന്ന നിയമങ്ങൾ, ശാസനങ്ങൾ എന്ന് പറയുമ്പോൾ നിയമങ്ങൾ, അതിന് അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ. അതായത് ഭഗവാന്റെ ആജ്ഞകൾ നമ്മൾ എന്ത് ചെയ്യണം? പാലിക്കണം. ഭാവാർത്ഥം ശീലപ്രഭാതക്ക് ജയ്. മനുഷ്യനോ മൃഗമോ പക്ഷിയോ ആകട്ടെ, ഓരോ ജീവസത്തെയും സ്വയം സ്വതന്ത്രരാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ സ്വതന്ത്രരാണെന്ന്. പക്ഷെ എന്തല്ല, നമ്മൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരല്ല. എന്താണ് കാരണം? ഭഗവാന്റെ കർക്കശ നിയമങ്ങളിൽ നിന്നും ആരും മുക്തരല്ല. അപ്പൊ കർക്കശ നിയമങ്ങൾ നമ്മൾ പറഞ്ഞു, ഇത് ജയിലാണെന്ന് പറഞ്ഞു അല്ലെ? ജയിലിൽ എന്താണ്? കുറ്റം ചെയ്തവര് അവിടെ നല്ല ആളുകളായിട്ട് പുറത്തു വരാനാണ് ജയിലല്ലേ? അപ്പൊ അതേപോലെ ഒരു ജയിലാണ്. അപ്പൊ ഇവിടെ കർക്കശ നിയമങ്ങൾ നമ്മൾ പാലിക്കണം. ഇവിടുത്തെ നിയമങ്ങൾ ആരാണ് പറയുന്നത്? ഭഗവാൻ തന്നെ തന്നിരിക്കുന്ന നിയമങ്ങളാണ്. ഭഗവത് നിയമങ്ങൾ കാർക്കശ്യമുള്ളവയാണ്. എന്ന് വെച്ചാൽ എന്താണ്? പാലിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള, സ്ട്രിക്റ്റ് ആയിട്ടുള്ളതാണ്. എന്തെന്നാൽ ഏത് സാഹചര്യത്തിലായാലും അവയെ ധിക്കരിക്കുക സാധ്യമല്ല. അപ്പൊ നമ്മൾ നിയമം പാലിച്ചേ പറ്റൂ. മനുഷ്യനിർമ്മിതമായ നിയമങ്ങളിൽ നിന്നും കൗശലക്കാരായ നിയമലംഘകർ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറിയേക്കാം. എന്നാൽ പരമനിയമ നിർമ്മാതാവിന്റെ നിയമസംഹിതയെ നിയമങ്ങളെ അവഗണിക്കാനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല. അപ്പൊ നമ്മുടെ ഇവിടെ ഭൗതിക ലോകത്തില് നമുക്ക് ഓരോ ഭരണാധികാരികൾ കാണും അല്ലേ? ആ ഭരണാധികാരികൾ നമുക്ക് വേണ്ടിയിട്ട് നല്ല വഴിക്ക് നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് നിയമങ്ങൾ നടപ്പിലാക്കുന്നു, അല്ലെങ്കിൽ നിയമങ്ങൾ നിർമ്മിക്കുന്നു. ആ നിയമങ്ങൾ നമ്മൾ
ചിലർ അതേപോലെ പാലിക്കും, ചിലരെന്ത് ചെയ്യുന്നു, അതിനെ ലംഘിക്കുന്നു, നിയമങ്ങൾ ലംഘിക്കുന്നു. അപ്പൊ അത് ചിലപ്പോൾ ശിക്ഷിക്കപ്പെടും, ചിലപ്പോൾ ശിക്ഷിക്കപ്പെടത്തില്ല. അത് മനസ്സിലാക്കിയാല്, അല്ലെ, കുറ്റം തെളിഞ്ഞാല് എന്താണ് നിയമലംഘനം മനസ്സിലാക്കാൻ പറ്റിയാല് അതിന് ശിക്ഷ കിട്ടും. അല്ലാത്ത കാലത്തോളം എന്ത് ചെയ്യുന്നു, ആ ശിക്ഷകളിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു നടക്കും. പക്ഷെ ഭഗവാന്റെ നിയമം ലംഘിച്ചാല് അതെപ്പോഴാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നു, പിടിക്കപ്പെടും. കാരണം എന്താണ്, ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലേ. എന്നാൽ നിയമ നിർമ്മാതാവിന്റെ, അതായത് ഭഗവാന്റെ നിയമസംഹിതയിൽ നിയമങ്ങളെ അവഗണിക്കാനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല. അപ്പൊ നമുക്ക് അവിടെ ഒരു ലാക്സിറ്റി, നമുക്ക് നിയമം ലംഘിക്കാനുള്ള അധികാരം തന്നിട്ടില്ല. ഈശ്വര സൃഷ്ടിതമായ നിയമഗതിയിലെ ഒരു നേരിയ വ്യതിചലനം കൊണ്ട് നിയമലംഘകന് പോലെ ബൃഹത്തായ വിപത്തിനെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നു. നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ധർമ്മം അനുസരിച്ച്, അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥാശ്രമി ചെയ്യേണ്ട കടമകൾ അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്, അല്ലേ. അതനുസരിച്ച് നമ്മൾ ചലിക്കണം. അത് ചലിക്കാതെ വരുമ്പോൾ അതിന്റെ വിപത്ത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഉദാഹരണമായിട്ട് ഒരു ഇതാണ് ബ്രഹ്മചര്യം. ബ്രഹ്മചര്യത്തിൽ നമ്മൾ യഥാപോലെ വിദ്യാഭ്യാസം നേടുന്നില്ല എങ്കിൽ നമുക്ക് ഗാർഹസ്ഥ്യ ജീവിതം സന്തോഷപ്രദമായിരിക്കത്തില്ല. ബ്രഹ്മചര്യത്തിൽ നമ്മളെല്ലാം പഠിക്കുകയും, അല്ലെ, അപ്പൊ അതിനനുസരിച്ചാണ് അത് അടിത്തറയാണ്, ഗാർഹസ്ഥ്യ ജീവിതത്തിന്റെ അടിത്തറ. അപ്പൊ അവിടെ തെറ്റിയ ഗാർഹസ്ഥ്യം തെറ്റി, വാനപ്രസ്ഥം തെറ്റി, സന്യാസം തെറ്റി, എല്ലാം തെറ്റുന്നു, നമ്മുടെ ജീവിതം തന്നെ താറുമാറാകും. അപ്പൊ അതാണ് പറയുന്നത്, ബൃഹത്തായ വിപത്തിനെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പൊ എല്ലാം നമ്മൾ ചെയ്യേണ്ടത് പോലെ ചെയ്യണം. പരമപുരുഷന്റെ അത്തരം നിയമങ്ങൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ പൊതുവെ മത അഥവാ ധർമ്മ സംഹിതകളെന്ന് അറിയപ്പെടുന്നു. അപ്പൊ മതം എന്ന് പറയുന്നില്ല, മത എന്ന് വെച്ചാല് ധർമ്മ സംഹിതകളെയാണ് ഈ മതം. ഇപ്പൊ ഒരു മതം എന്ന് പറയുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പൊ ക്രിസ്തു മതം, ഹിന്ദു മതം എന്നൊക്കെ പറയുന്നു. ഓരോ മതത്തിൽ എന്തുണ്ട്, നിയമസംഹിതകളുണ്ട്, അല്ലേ, അത് നമ്മൾ പാലിക്കണം എന്നാണ്. എന്നാൽ ധർമ്മത്തിന്റെ അടിസ്ഥാന തത്വം എല്ലായിടത്തും ഒന്ന് തന്നെ. അപ്പൊ ഏത് മതത്തിലായാലും അല്ലെങ്കിൽ ധർമ്മ സംഹിതയിലായാലും അടിസ്ഥാനപരമായിട്ട് ഒന്ന് തന്നെ. കാരണം എന്താണ്, എല്ലാവരും ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കുക എന്നതാണ് അടിസ്ഥാന തത്വം. പരമപുരുഷന്റെ, ഭഗവാന്റെ ആജ്ഞകളായ ധർമ്മ സംഹിതകളെ അനുസരിക്കുക എന്നതാണ് അടിസ്ഥാനം. ഈ ചട്ടങ്ങളോടുള്ള അനുസരണയില്ലായ്മയാണ് ഭൗതിക അസ്തിത്വത്തിന്റെ അവസ്ഥ. അപ്പൊ നമ്മൾ ഈ ചട്ടങ്ങൾ പാലിക്കാതെ വരുമ്പോഴാണ് നമ്മൾ വീണ്ടും ജനിച്ചും മരിച്ചും ഇരിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മോചനം കിട്ടിപ്പോകാൻ സാധിക്കും. അപ്പൊ വീണ്ടും ഭൗതിക അസ്തിത്വത്തിൽ വരുന്നത് നമ്മുടെ ഈ മനുഷ്യ ജീവിതവും അല്ലെങ്കിൽ പല പല ജീവിതങ്ങളാണെങ്കിലും അത് ഭഗവാന്റെ നിയമങ്ങൾ അതേപോലെ പാലിക്കാതെ വരുന്നത് കൊണ്ടാണ്. ഭൗതിക ലോകത്തിലെ എല്ലാ ജീവാത്മാക്കളും സ്വയം ഈ ബദ്ധ ജീവിതത്തിന്റെ അപായം തിരഞ്ഞെടുക്കുകയും അങ്ങനെ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളുടെ കുടുക്കിൽ അകപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നിയമം തെറ്റിക്കുമ്പോൾ നമുക്ക് മോചനം ലഭ്യമാകുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ഈ ഭൗതിക പ്രകൃതിയിൽ വന്നിട്ട് ഇവിടുത്തെ നിയമങ്ങളൊക്കെ പാലിക്കേണ്ടി വരുന്നു. പക്ഷെ നമുക്ക് മോചനം അതുകൊണ്ട് ലഭിക്കുന്നുമില്ല. ഈ ബദ്ധ ജീവിതത്തെ മനസ്സിലാക്കി ഭൗതിക അസ്തിത്വത്തിന്റെ പിടിയിൽ നിന്ന് മോചിതരാകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് മനുഷ്യജന്മം. ഇന്നലെ നമ്മൾ പറഞ്ഞു, വിവേക ബുദ്ധിയുള്ളതാണ് മനുഷ്യരല്ലേ. അപ്പം യഥാപോലെ ഈ മനുഷ്യജന്മം ഉപയോഗിച്ചാല് നമുക്ക് ഈ ഭൗതിക അസ്തിത്വത്തില് ഈ ജീവിതത്തിൽ വീണ്ടും വരേണ്ടി വരത്തില്ല. ഈ കുരുക്കിൽ നിന്നും പുറത്തു വരാനുള്ള ഏക മാർഗം പരമപുരുഷനെ അനുസരിക്കുവാൻ സമ്മതിക്കുക എന്നതാണ്. അതായത് ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ള രീതിയിൽ നമ്മൾ ജീവിക്കുക. അതിനാണ് നമുക്ക് വേദങ്ങളും അതേപോലെ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ തന്നിരിക്കുന്നത്. അതീ പറയുന്ന തരത്തില് നമ്മൾ ജീവിക്കുക. എന്നാൽ മായയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രരാകുന്നതിന് പകരം വിഡ്ഢികളായ മനുഷ്യർ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഹിന്ദുക്കൾ, മുഹമ്മദീയർ, ഇന്ത്യക്കാർ, യൂറോപ്യന്മാർ, അമേരിക്കക്കാർ, ചൈനക്കാർ എന്നിങ്ങനെ പലതരത്തിലുള്ള വ്യത്യസ്ത സംജ്ഞകളാൽ ബന്ധിതരായി തീരുകയും അപ്രകാരം അതാത് ശാസ്ത്ര അഥവാ നിയമ അനുശാസനങ്ങളുടെ സ്വാധീനത്തിന് വിധേയരായി പരമപുരുഷന്റെ ആജ്ഞകൾ പാലിക്കുകയും ചെയ്യുന്നു. അവിടെ ആജ്ഞകൾ പാലിക്കുന്നു എന്നുള്ളത് എനിക്കൊരു സംശയം.
അപ്പൊ എന്താണ്, നമ്മൾ ഓരോ രാജ്യക്കാരായിട്ടും ഓരോ ജാതിക്കാരായിട്ടും അല്ലെങ്കിൽ ആശ്രമ വ്യവസ്ഥയിലുള്ളവരായിട്ടും അല്ലെ, പിന്നെ ഇതാണ് ജാതികളാണ്, ഹിന്ദുക്കൾ, മുഹമ്മദീയർ, അങ്ങനെ പല പല രാജ്യക്കാരും അതേപോലെ ബ്രാഹ്മണ ക്ഷത്രിയ ആശ്രമങ്ങളിലുള്ളവരും എന്നൊക്കെ പറഞ്ഞ് പല പല തരത്തിലുള്ള നിയമങ്ങൾ നമ്മൾ ഇപ്പൊ ഹിന്ദു മതമാണെങ്കിൽ ഹിന്ദു രീതി പാലിക്കുന്നു, മുസ്ലിങ്ങളാണെങ്കിൽ ഇസ്ലാം മതം പറയുന്ന രീതിക്ക് അങ്ങനെ പോകുന്നു. അപ്പൊ അത് ശരിയായിട്ട് ഏതാണ് ധർമ്മശാസ്ത്ര അനുസരണമായിട്ട് നമ്മൾ പാലിക്കുകയാണെങ്കിൽ നമ്മൾ ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കുന്നതായിട്ട് വരും. അപ്പൊ ഇപ്പൊ ക്രിസ്തുമതം ആണെങ്കിലും ധർമ്മശാസ്ത്ര അനുസരണമാണെങ്കിൽ എന്താണ്, അത് ഭഗവാന്റെ ആജ്ഞ പാലിക്കുന്നതായിരിക്കും. ഇസ്ലാം മതവും ധർമ്മശാസ്ത്ര അനുസരണമാണെങ്കിൽ അത് എന്താണ് ചെയ്യുന്നത്, ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കുക ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഭഗവാന്റെ നിയമങ്ങളെ ലംഘിക്കുന്നതായിട്ട് മാറും. ഇപ്പൊ ഇവിടെ ഭൗതികതയില് നമ്മുടെ ആധുനിക രീതിയിൽ പറയുമ്പോൾ നിയമനിർമ്മാണ സഭയാൽ എഴുതപ്പെട്ട രാജ്യത്തിലെ ചട്ടങ്ങൾ ധർമ്മസംഹിതകളുടെ വികലമായ അനുകരണങ്ങളാണ്. അപ്പൊ എന്താ, ഇപ്പൊ ഓരോ രാജ്യത്തിനും ഓരോ ചട്ടങ്ങൾ കാണും. ഇന്ത്യക്ക് ഒരു ചട്ടമായിരിക്കും, പിന്നെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേറെ ആയിരിക്കും, പിന്നെ മുസ്ലിം രാജ്യങ്ങൾക്ക് വേറെ ആയിരിക്കും അല്ലെ. അതൊക്കെ എന്താണെന്നാ പറയുന്നത്, വികലമായിട്ടുള്ള അനുകരണമാണ്. ഭഗവാന്റെ ധർമ്മസംഹിതകളെ യഥാർത്ഥത്തിൽ ഏതാണ് അതിനെ പാലിക്കാൻ വേണ്ടിയിട്ട് നിയമങ്ങൾ നിർമ്മിച്ചിട്ടുള്ളതല്ല. അതിന് ഏതാണ് തെറ്റായ രീതി, അതാണ് വികലം എന്ന് പറഞ്ഞ് തെറ്റായ രീതിയിൽ അനുകരിച്ചിട്ടുള്ളതാണ് ആ നിയമങ്ങൾ. അപ്പൊ മതേതര രാജ്യം അഥവാ ഈശ്വരരഹിതമായ രാജ്യം ഭഗവത് നിയമങ്ങളെ ലംഘിക്കാൻ പ്രജകളെ അനുവദിക്കുന്നു. അപ്പം ഇവിടെ മതേതര രാജ്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഇന്ത്യ ഒരു മതേതര രാജ്യമാണ് എന്ന് വെച്ചാൽ ഒരു മതത്തിനും പ്രാധാന്യം ഇല്ല, എല്ലാ മതങ്ങളും ഒരുപോലെയാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എല്ലാ മതങ്ങളും ഒരുപോലെ എന്ന് പറയുമ്പോൾ ഓരോ മതങ്ങളും എന്ത് ചെയ്യുന്നു, അവരുടേതായിട്ടുള്ള നിയമസംഹിതകൾ ഉണ്ടാക്കും. അതെന്തായിട്ട് മാറും, തെറ്റായ ഇതായിട്ട് മാറുന്നു, അനുകരണമായിട്ട് മാറും. തെറ്റായിട്ടുള്ള രീതിക്ക് ഭഗവാന്റെ നിയമസംഹിതകളെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്ന രീതിയിലായിരിക്കും അത് വരിക അല്ലെ. ഇപ്പൊ ഉദാഹരണമായിട്ട് എന്താണ്, നമ്മൾ ഏതെങ്കിലും ഒരു മതത്തിൽ എടുത്താലും ഏത് മതമാണെങ്കിലും, ഒരു മതം പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല, അതിൽ പറയുന്ന നിയമം നമ്മുടെ ഭഗവത്ഗീതയിൽ പറയുന്ന നിയമത്തിന് ചിലപ്പോൾ വിരുദ്ധമായിട്ടുള്ളതായിരിക്കും. പക്ഷെ ആ മതത്തിൽ പെടുന്നവർ അല്ലെങ്കിൽ ആ രാജ്യത്തില്, മുസ്ലിം രാജ്യത്തില് ആ നിയമമാണ് നടപ്പാക്കിയിരിക്കുന്നതെങ്കിൽ അവർ അത് പാലിക്കാൻ നിർബന്ധിതരായിട്ട് മാറും അല്ലെ. അപ്പം മുസ്ലിം രാജ്യങ്ങളാണെങ്കിൽ അവർ ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ അത് പാലിക്കേണ്ടി വരും. അത് ചിലപ്പോൾ എന്തായിട്ട് മാറും, ഭഗവാന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളതായിരിക്കും അത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്നാൽ രാജ്യത്തിന്റെ ചട്ടങ്ങളെ ധിക്കരിക്കുന്നതിൽ നിന്നും അവരെ നിയന്ത്രിക്കുന്നു. ഫലം എന്തെന്നാൽ അപൂർണങ്ങളായ മനുഷ്യനിർമ്മിത നിയമങ്ങൾ അനുസരിക്കുന്നതിനാലുള്ള പ്രയോജനത്തെക്കാൾ വേദം നിയമങ്ങളെ ലംഘിക്കുക മൂലം സാമാന്യ ജനങ്ങൾ അധികം ക്ലേശം അനുഭവിക്കുന്നു. അനുസരിക്കുന്നതിനാലുള്ള പ്രയോജനം. അപ്പൊ നമ്മളിപ്പോ ഏതാണ് ഒരു ക്രിസ്തു മതരാജ്യമാണെങ്കിൽ ക്രിസ്തു മതത്തില് അനുസരിച്ചായിരിക്കും ആ രാജ്യത്തിലെ നിയമങ്ങൾ നിർമ്മിച്ചിരിക്കുക. അത് പാലിക്കുമ്പോൾ കിട്ടുന്ന പ്രയോജനത്തെക്കാൾ മോശമായിട്ടായിരിക്കും അതിന്റെ പ്രയോജനം എത്രത്തോളം വരത്തില്ല, ഭഗവാന്റെ നിയമങ്ങൾ പാലിക്കുന്ന അത്രത്തോളം ആയിരിക്കത്തില്ല. എന്ന് വെച്ചാൽ അവിടെ നമ്മൾ പലപ്പോഴും ഭഗവാന്റെ നിയമങ്ങൾ ലംഘിക്കാനായിട്ട് ഇടവരുന്നു. അപ്പൊ അത് കാരണം തന്നെ അവർക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പൊ മറ്റു മതങ്ങളിലുള്ള ഒരുപാട് പേര് ഇസ്കോണ് ചേർന്നിട്ടുണ്ട്. എന്താണ്, അവരുടെ മതത്തിനേക്കാൾ നല്ലതാണ് ഇസ്കോൺ പറയുന്ന നിയമങ്ങൾ, ഭഗവാന്റെ നിയമങ്ങൾ എന്നവർക്ക് തോന്നിയത് കൊണ്ടായിരിക്കാം അല്ലെ. ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളിലും മുസ്ലിം രാഷ്ട്രങ്ങളിലും ഉള്ള ഒത്തിരി പേര് ഇസ്കോണിൽ ചേർന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ അത് കാരണം എന്താണ്, ഇസ്കോൺ പറയുന്ന ഭഗവത്ഗീതയിലും ഭാഗവതത്തിലൂടെയും പറയുന്ന നിയമങ്ങൾ അവർക്ക് അവരുടെ മതത്തിലെ നിയമങ്ങളെക്കാൾ മെച്ചമെന്ന് തോന്നിയിട്ടുണ്ട്. മെച്ചം എന്ന് പറയുമ്പോൾ എന്താണ്, ഭഗവാനോട് കൂടുതൽ അടുപ്പിക്കാൻ അത് സഹായിക്കുന്നു എന്നവർക്ക് തോന്നിയിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് ക്രിസ്ത്യൻസും മുസ്ലിങ്ങളും എല്ലാം ഇസ്കോണിൽ ചേരുന്നത്.
ഭൗതിക അസ്തിത്വത്തിന്റെ അവസ്ഥകൾക്ക് കീഴിൽ എല്ലാ മനുഷ്യരും വ്യവസ്ഥാപിതമായി അപൂർണരാണ്. അതായത് ഓരോ രാജ്യങ്ങൾ ഉണ്ടാക്കുന്ന വ്യവസ്ഥകൾ, നിയമങ്ങൾക്ക് എന്താണ് അതില് നമ്മൾ എന്തായിട്ട് മാറുന്നു? നമ്മൾ അപൂർണരായിട്ട് മാറുന്നു ആ നിയമങ്ങൾ പാലിക്കുമ്പോൾ. ആകയാൽ ഭൗതികമായി ഏറ്റവും പുരോഗമിച്ച വ്യക്തി പോലും കുറ്റമറ്റ നിയമനിർമ്മാണം നടത്തുമെന്നതിന് അല്പം പോലും സാധ്യതയില്ല. അപ്പൊ എത്ര മിടുക്കനായാലും ഭഗവാന്റെ നിയമം പോലുള്ള നിയമങ്ങൾ നിർമ്മിക്കാനായിട്ട് ഒരു വ്യക്തിക്ക് സാധ്യമല്ല എന്നാണ്. അപ്പൊ നമ്മളുടെ നിയമനിർമ്മാണ സഭകൾ പാസാക്കുന്ന നിയമങ്ങളൊന്നും ഏതിനോട് കിടപിടിക്കുന്നതല്ല? ഭഗവാന്റെ നിയമങ്ങളോട് കിടപിടിക്കുന്നതല്ല. ഭഗവാന്റെ നിയമങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അത് തന്നെയാണ് എപ്പോഴും നമ്മൾ പാലിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. നേരെ മറിച്ച് ഭഗവത് നിയമങ്ങളിൽ അത്തരം ന്യൂനതയൊന്നുമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു മനുഷ്യന് തെറ്റ് പറ്റുമെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അപ്പൊ അത് കാരണം നമ്മൾ എത്ര മിടുക്കനായാലും നമ്മൾ നിർമ്മിക്കുന്ന നിയമങ്ങളിൽ തെറ്റുണ്ടാകും, ന്യൂനത ഉണ്ടാകും. ഭഗവാൻ നിർമ്മിച്ചിട്ടുള്ള, നമുക്ക് നൽകിയിട്ടുള്ള നിയമങ്ങളിൽ തെറ്റ് കാണാനില്ല. നേതാക്കൾ ഭഗവത് നിയമത്തിൽ അഭ്യസ്തവിദ്യരാണെങ്കിൽ ലക്ഷ്യമില്ലാത്ത മനുഷ്യരടങ്ങുന്ന ഒരു താൽക്കാലിക ഉപായമായ നിയമനിർമ്മാണ സഭയുടെ ആവശ്യകത തന്നെ ഇല്ല. അപ്പൊ എല്ലാ മനുഷ്യർക്കും എന്തുണ്ട്? ഭഗവാന്റെ നിയമത്തെ കുറിച്ച് അറിവുണ്ടെങ്കിൽ നമ്മളെ അസംബ്ലിയിലൊന്നും നിയമങ്ങൾ പാസ്സാക്കേണ്ടതായിട്ട് വരുന്നില്ല. മനുഷ്യന്റെ താൽക്കാല ഉപയുക്തമായ നിയമങ്ങളിൽ മാറ്റം അനിവാര്യമാണ്. ഇപ്പൊ നിയമസഭകളൊക്കെ നിർമ്മിച്ചിരിക്കുന്ന നിയമങ്ങളിലൊക്കെ മാറ്റം ആവശ്യമാണ്. എന്നാൽ ഈശ്വര നിർമ്മിത നിയമങ്ങളിൽ മാറ്റമൊന്നുമില്ല. അപ്പൊ എല്ലാവരും ഭൗതികതയിലുള്ളവരാണ് ഈ നിയമനിർമ്മാണ സഭയിലൊക്കെ വരുന്നത് അല്ലെ? ശരിയായി ഈശ്വരനെ കുറിച്ചുള്ള ജ്ഞാനമുള്ളവരും ഭഗവത് ഭക്തന്മാരൊന്നും നമ്മുടെ ഇപ്പോഴത്തെ നിയമനിർമ്മാണ സഭകളിലൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അവർ നിർമ്മിക്കുന്ന നിയമങ്ങൾ അപൂർണമാണ്. കാരണം സർവപരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷനാൽ അവ പരിപൂർണമായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ധർമ്മ സംഹിതകളെല്ലാം ഭഗവാനാൽ നിർമ്മിച്ചതാണ്. അതുകൊണ്ട് തന്നെ പരിപൂർണമായിട്ടുള്ളതാണ്. ധർമ്മ സംഹിതകളായ ശാസ്ത്രാനുശാസനങ്ങൾ മുക്താത്മാക്കളായ ഭഗവത് പ്രതിനിധികളാൽ വ്യത്യസ്ത ജീവാവസ്ഥകൾ കണക്കിലെടുത്ത് ഏർപ്പെടുത്തപ്പെട്ടവയാകുന്നു. അപ്പൊ അതാരാ നിർമ്മിക്കുന്നത്? നമ്മുടെ ഇവിടെ ഭഗവാന്റെ പ്രതിനിധികളായിട്ട് വന്നവരാണ് ധർമ്മശാസ്ത്രങ്ങൾ നമുക്കിപ്പോ പകർന്നു തന്നിരിക്കുന്നത് അല്ലെ? വേദങ്ങളെല്ലാം ഭഗവാനാൽ രചിക്കപ്പെട്ടതാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ പകർന്നു തന്നിരിക്കുന്നത് ഭഗവാന്റെ പ്രതിനിധികളായ ഉത്തമ ഗുരുക്കന്മാരാണ്. അവരെന്ത് ചെയ്യുന്നു? ഓരോ ജീവജാലത്തിന്റെയും വ്യത്യസ്ത അവസ്ഥകളെ കണക്കിലെടുത്താണ് നിയമം നിർമ്മിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ധർമ്മസംഹിതകൾ രചിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ബ്രാഹ്മണരാണോ, ക്ഷത്രിയരാണോ, വൈശ്യരാണോ, ശൂദ്രരാണോ, അങ്ങനെ ഓരോ വിഭാഗത്തിന്റെയും ആവശ്യം കണക്കിലെടുത്താണ് ധർമ്മസംഹിതകൾ തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ ഭഗവത് ആജ്ഞകൾ പാലിക്കുന്നത് മൂലം ബദ്ധജീവാത്മാക്കൾ ക്രമേണ ഭൗതിക അസ്തിത്വത്തിന്റെ പിടിയിൽ നിന്ന് സ്വതന്ത്രരായി തീരുന്നു. അപ്പൊ നമ്മൾ ബദ്ധാത്മാക്കളായിട്ട് ഇപ്പൊ കിടക്കുന്ന ത്രിഗുണങ്ങളിൽ പെട്ടൊക്കെ കിടക്കുന്നു. ഈ ധർമ്മശാസ്ത്ര അനുശാസനങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ക്രമേണ മോചനം നേടാനായിട്ട് സാധിക്കും. ആ ആസ്വാദനം ചിലപ്പോൾ ഭഗവാനുമായി തുല്യനിലയിലോ ചിലപ്പോൾ ഭഗവാനേക്കാൾ കൂടുതലോ പോലും ആകുന്നു. അപ്പൊ ഇവിടെ പറയുന്ന ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ആസ്വാദനം, ആനന്ദം ഭഗവാൻ അനുഭവിക്കുന്ന ആനന്ദത്തിന് തുല്യമായോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായോ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അപ്പൊ അതിന് ഉദാഹരണം പറയുന്ന ഗോപസ്ത്രീകളും ഗോപന്മാരും ഗോപസ്ത്രീകളും യശോദാമാതാവും നന്ദ മഹാരാജ്യം അവരെല്ലാം അനുഭവിച്ചിരുന്ന ആനന്ദം പലപ്പോഴും ഭഗവാൻ അനുഭവിച്ചിരുന്ന ആനന്ദത്തിനേക്കാൾ കൂടുതലായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഭഗവാൻ അവർക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് നിന്നു കൊടുക്കുകയാണ് അല്ലെ? അപ്പൊ യശോദ മാതാവ് വടിയുമായിട്ട് അടിക്കാൻ പോകുമ്പോ ദാമോദര ലീലയിൽ നമ്മൾ കണ്ടു അല്ലെ? അപ്പൊ അവിടെ ഭഗവാൻ ആര് നിയന്ത്രിക്കുന്നു? യശോദ മാതാവ് നിയന്ത്രിക്കുന്നു അല്ലെ? അപ്പൊ നന്ദഗോപ
പലപ്പോഴും ഭഗവാനെ നിയന്ത്രിക്കാനായിട്ട് നന്ദഗോപർക്കും സാധിക്കും. അപ്പൊ അതേപോലെ രാസലീലയില് അവിടുത്തെ യുവതികളൊക്കെ ഗോപികമാരൊക്കെ പങ്കെടുത്തത് സ്വന്തം കുടുംബത്തെ എല്ലാം കളഞ്ഞിട്ടാണ് രാസലീലയെ പങ്കെടുക്കാൻ പോയത് അല്ലേ. അപ്പൊ അവിടെയൊക്കെ നമ്മൾ കാണുന്നത് എന്താണ്? അവർ കൂടുതൽ ആനന്ദം അനുഭവിക്കുന്നു. അതിനാര് അനുവദിക്കുന്നു? ഭഗവാൻ അനുവദിക്കുന്നു എന്നാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ആസ്വാദനം ചിലപ്പോൾ ഭഗവാനുമായിട്ട് ഭഗവാന്റെ ആനന്ദത്തിന് തുല്യമായോ അല്ലെങ്കിൽ ചിലപ്പോൾ ഭഗവാനേക്കാൾ കൂടുതൽ ആനന്ദമോ അവരനുഭവിക്കുന്നു എന്നാണ്. എന്നാൽ ഈ അപ്പൊ അവരനുഭവിക്കുന്ന ആനന്ദം കാണുമ്പോൾ ഭഗവാനും ആനന്ദം വരും, സംതൃപ്തി വരും അല്ലെ. അപ്പൊ ഗോപികന്മാര് അല്ലെങ്കിൽ മാതാ യശോദ അപ്പൊ അവർക്ക് സന്തോഷം കൂടുതലാകുമ്പോൾ അത് ഭഗവാനെയും സന്തോഷിപ്പിക്കുന്നു എന്നാണ്. എന്നാൽ ഭൗതിക ലോകത്തിൽ ഓരോ ജീവസത്തെയും മറ്റു ജീവസത്തകളുടെ യജമാനനാകാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ്? ബദ്ധലോകമാണ് നമ്മുടെ ഭൗതിക ലോകം. നമ്മൾ ബദ്ധാത്മാക്കളായിട്ട് മാറുമ്പോൾ ഗോപികമാരുടെയോ ഗോപന്മാരുടെയോ യശോദ മാതാവിന്റെയോ ഒന്നും മാനസിക അവസ്ഥയിലല്ല നമ്മളല്ലേ. നമ്മളെപ്പോഴും എന്താണ്? മറ്റുള്ളവരെ ഭരിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അത് നമ്മളെ വീട്ടിലായാലും നമുക്ക് അങ്ങനെ കാണാം അല്ലെ. ആരെങ്കിലും മറ്റൊരാളിനെ കൺട്രോൾ ചെയ്യാൻ എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അപ്രകാരം മായയുടെ വ്യാമോഹത്താൽ അടക്കി ഭരിക്കാനുള്ള ഈ മനസ്ഥിതി ബദ്ധജീവിതം വീണ്ടും ദീർഘിപ്പിക്കാൻ കാരണമായി തീരുന്നു. അപ്പൊ നമ്മൾ ഭഗവാന്റെ സേവകരാകുന്നതിന് പകരം നമ്മൾ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്ത് നമ്മൾ തന്നെ ഭൗതിക പ്രകൃതിയെയോ അല്ലെങ്കിൽ മറ്റ് ബദ്ധാത്മാക്കളെയോ ഒക്കെ കീഴ്പ്പെടുത്താനായിട്ട് ഭരിക്കാനായിട്ട് നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ നിയമം ലംഘിക്കുന്നു. അപ്പൊ വീണ്ടും വീണ്ടും നമുക്ക് ജനിക്കേണ്ടി വരുന്നു. ആയതിനാൽ ജീവാത്മാവ് ശാശ്വത സേവകൻ എന്ന തന്റെ യഥാർത്ഥ അവസ്ഥയെ പുനർജീവിപ്പിച്ച് ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുന്നത് വരെ അവൻ ഭൗതിക ലോകത്തിൽ വീണ്ടും അധികതരമായി ബദ്ധനായിരിക്കുന്നു. അപ്പം വീണ്ടും വീണ്ടും എന്താണ്? നമ്മൾ ഇവിടെ കെട്ടിപ്പെട്ട് കിടക്കുന്നു അല്ലെ, കെട്ടപ്പെടുന്നു എന്നുള്ളതാണ്. നമുക്കിവിടെ നിന്ന് മോചനം കിട്ടുന്നില്ല. ഭഗവാൻ ആത്മസമർപ്പണം ചെയ്ത് സേവകൻ എന്നുള്ള മനസ്ഥിതി വരുന്നത് പോലെ, സേവകൻ എന്നുള്ള മനസ്ഥിതി വരുമ്പോൾ നമുക്ക് സമഭാവനയൊക്കെ ഉണ്ടാകും അല്ലെ. മറ്റു ജീവാത്മാക്കളെയൊന്നും അടക്കി ഭരിക്കാനും ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യാനും ഒന്നും നമ്മൾ ശ്രമിക്കില്ല. ഭഗവത്ഗീതയിലെയും ലോകത്തിലെ മറ്റെല്ലാ അംഗീകരിക്കപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളുടെയും അന്തിമമായ നിർദ്ദേശമാണ് എന്താണ്? ആത്മസമർപ്പണം, സേവന മനോഭാവം എന്നതാണ് ഇവിടെ നമുക്ക് വേണ്ടത്. അതാണ് എല്ലാ ധർമ്മശാസ്ത്രങ്ങളും നിർദ്ദേശിക്കുന്നത്. അതനുസരിച്ചാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വീണ്ടും ബദ്ധജീവിതം നയിക്കേണ്ടതായിട്ട് വരുന്നില്ല. ശ്ലോകം 43. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ക്രീഡ ഉപസ്ഖരാണാം സംയോഗ വിഗമാം ഏഹ ഇച്ഛയാ ക്രീഡിതു സ്യാദാം തദൈവേശേച്ഛയാ നൃണാം. യഥാ ക്രീഡോപസ്ഖരാണാം സംയോഗ വിഗമാവിഹ ഇച്ഛയാ ക്രീഡിതു സ്യാദാം തദൈവേശേച്ഛയാ നൃണ. ഇവിടെ പല വാക്കുകൾ ഒന്നിച്ചു ചേർന്നാ വരുന്നത്. തഥാ ഏവ, പിന്നെ ഏതാണ്? ഈശ, ഇച്ഛയ. അപ്പൊ അങ്ങനെ 4 വാക്കുകൾ ഒന്ന് ചേർന്നാണ് തദൈവേശേച്ഛയ എന്ന് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഏതാണ്? സംയോഗ വിഗമൗ ഇഹ അല്ലെ. വിഗമൗ ഇഹ, അതാണ് സംയോഗ വിഗമാം ഇഹ എന്ന് വരുന്നത്. വിഗമാം ഇഹ അല്ലെ. വിഗമൗ ഇഹ എന്നാണ് തിരിച്ചു വരുമ്പം. ഒരാള് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം 43. യഥാ കീടോപസ്കരാണാം സംയോഗ വിഗമാഹ്മിക ഇച്ഛയാ ക്രീഡിതു സ്യാദാം തദൈവേശേച്ഛയാ നൃണാം. പ്രധാന പദാർത്ഥം ശ്രീല പ്രഭാതക്ക് ജയ്. യഥാ അത്രത്തോളം ക്രീഡ ഉപസ്കരാണാം വിനോദ വസ്തുക്കൾ സംയോഗ സംയോജിപ്പിക്കുക വിഗമോ വിയോജിക്കുക ഇഹ ഈ ലോകത്തിൽ ഇച്ഛയാൽ ക്രീഡിതുഹു ഒരു ഭാഗം അഭിനയിക്കാനായി മാത്രം സ്യാദാം സംഭവിക്കുക
തഥാ അതുപോലെ ഏവ നിശ്ചയമായും ഈശ പരമപുരുഷ ഭഗവാൻ ഇച്ഛയാൽ നൃണ മനുഷ്യരുടെ. ഇപ്പൊ ഇവിടെ ഒരു ഉപമയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഒരു കളിക്കാരൻ, ഒരു കുട്ടി ഇച്ഛാനുസരണം സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് തന്റെ വിനോദ വസ്തുക്കൾ അടുക്കി വെക്കുകയോ ഇടുകയോ ചെയ്യുന്നത് പോലെ. അപ്പൊ കുട്ടികൾ എന്താണ്, ചിലപ്പോ എല്ലാം ഒരു സ്വരുക്കൂട്ടി വയ്ക്കും അല്ലെ, ചിലപ്പോ എന്താണ് അതെല്ലാം വാരിവെതറും. അതേപോലെയാണ് ഭഗവാന്റെ പരമേച്ഛയാൽ മനുഷ്യർ സംയോജിക്കപ്പെടുകയോ വിയോജിക്കപ്പെടുകയോ ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ പറയുന്ന നമ്മളിപ്പോ എന്താണ് അമ്മ, അച്ഛൻ, മക്കൾ എന്നൊക്കെ ആയിട്ടുള്ള ഒരു കുടുംബം ആയിട്ട് വരുന്നു. ചിലപ്പം ഭഗവാൻ അത് നമ്മളെ എല്ലാവരും ഒത്തുചേർത്ത് നിർത്തും അല്ലെ, ചിലപ്പോ എന്ത് ചെയ്യും, നമ്മളെ പിരിച്ചു നിർത്തും അല്ലെ. അപ്പൊ ഫാമിലി ആയിട്ട് അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ച് കഴിയും. ചിലപ്പോ എന്താണ് അച്ഛൻ ഏതെങ്കിലും ആവശ്യത്തിന് ഉദ്യോഗാർത്ഥമൊക്കെ ദൂരെ പോകേണ്ടി വരും, അമ്മ പോകേണ്ടി വരും, മക്കൾ പഠനത്തിന് വേണ്ടിയിട്ട് പോകേണ്ടി വരും, ഉദ്യോഗത്തിന് വേണ്ടിയിട്ട് പോകേണ്ടി വരും. അപ്പൊ അങ്ങനെയല്ല അടുപ്പിച്ചും അകത്തിയും ഒക്കെ നിർത്തും. ചിലപ്പോ എന്താണ് എന്നേക്കുമായി അകത്തുകയും ചെയ്യും അല്ലെ. ഇപ്പൊ നമ്മൾ ചിത്രകേതുവിന്റെ കാര്യം പഠിച്ചു അല്ലെ. ഇപ്പൊ മക്കളില്ലാതിരുന്നു, ഒരു മകൻ ജനിച്ചു, ഹർഷശോകൻ ജനിച്ചു അല്ലെ. അത് കഴിഞ്ഞപ്പോ നാരദമുനിയും ആയിട്ട് അംഗിരസ മഹർഷിയും അനുഗ്രഹിച്ചാണ് കുട്ടി ജനിച്ചത്. പക്ഷെ കുഞ്ഞിനെ എന്ത് ചെയ്തു, മറ്റുള്ളവര് കൊന്നു അല്ലെ, പോയിസൺ കൊടുത്ത് കൊല്ലുകയും ചെയ്തു. അപ്പൊ വളരെ സന്തോഷത്തില് ജീവിച്ചു. ഇച്ചിരി കഴിഞ്ഞപ്പോ എന്താണ്, അങ്ങേയറ്റത്തെ സന്താപം വന്നു. അപ്പൊ ഭഗവാൻ അടുപ്പിക്കുകയും അകറ്റുകയും ചെയ്യും. അതെല്ലാം ഭഗവാന്റെ ഇഷ്ടം അനുസരിച്ച് നമ്മളെ ഒരുമിച്ച് നിർത്തുകയും നമ്മളെ തമ്മിൽ പിരിക്കുകയും ചെയ്യും. ഏതുപോലെയാണ് കുട്ടികൾ കളിക്കുമ്പം അവന്റെ ഇഷ്ടം അനുസരിച്ച് അല്ലെങ്കിൽ അവളുടെ ഇഷ്ടം അനുസരിച്ച് കളിക്കോപ്പുകൾ എന്ത് ചെയ്യുന്നു, അടുക്കി വയ്ക്കുകയോ വെതറിക്കളയുകയോ ചെയ്യുന്നത് പോലെയാണ് മനുഷ്യരും അടുക്കുകയും അകത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം ആര് ചെയ്യുന്നതാണ്? ഭഗവാന്റെ ഇച്ഛയാലാണ് ചെയ്യപ്പെടുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ. നമ്മുടെ പൂർവ്വകർമ്മ ഫലങ്ങൾക്ക് അനുസൃതമായ പരമപുരുഷ ഭഗവാന്റെ പരമേച്ഛയുടെ വിധാനം അനുസരിച്ചാണ് നാം ഇന്നത്തെ അവസ്ഥയിൽ സജ്ജരായിരിക്കുന്നതെന്ന് നാം നിശ്ചയമായിട്ടും അറിഞ്ഞിരിക്കണം. നമ്മളിപ്പോ ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു മതത്തില് അല്ലെങ്കിൽ ഒരു ആശ്രമ വ്യവസ്ഥയില് അല്ലെ, പിന്നെ അച്ഛനും മക്കളും ഭാര്യയൊക്കെ അമ്മയൊക്കെ ആയിട്ട് ഇരിക്കുന്നതെല്ലാം ഭഗവാന്റെ ഇഷ്ടം അനുസരിച്ചാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവത്ഗീത 13:23 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ പരമപുരുഷനായ ഭഗവാൻ ഓരോ ജീവസത്തയുടെയും അന്തരംഗത്തിൽ കേന്ദ്രീകൃത പരമാത്മാവായിട്ട് നിലകൊള്ളുന്നു. ആകയാൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലുമുള്ള പ്രവർത്തികളെ കുറിച്ചല്ല അദ്ദേഹം അറിയുന്നു. ഒരു പ്രത്യേക സ്ഥാനത്തിൽ നമ്മളെ അവസ്ഥിതരാക്കിക്കൊണ്ട് നമ്മുടെ പ്രവർത്തികൾക്കുള്ള പ്രതികരണങ്ങൾ അദ്ദേഹം സമ്പാദിക്കുന്നു. അപ്പൊ എന്താണ്, ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് നിലകൊണ്ട് നമ്മളുടെ ചിന്തകളും പ്രവർത്തികളും എല്ലാം അപ്പോഴേ തന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു അല്ലെ. അപ്പൊ അതിനനുസരിച്ച് ഭഗവാൻ അപ്പോഴേ കണക്ക് കൂട്ടിയിരിക്കുന്നു. ഒരു ആചാര്യൻ പറയുന്നത് എന്താണ്, ഇപ്പോഴും വാട്സപ്പ് മെസ്സേജ് അയക്കില്ലേ, അതേപോലെ ഭഗവാൻ ആർക്കാണ് യമദേവനും എല്ലാം അപ്പോഴന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാം, ഇന്ന ആളിന് ഇന്ന ശിക്ഷ കൊടുക്കുക, അല്ലെങ്കിൽ ഇന്ന ജീവിതം അടുത്ത ജീവിതം ഇന്നതായിട്ട് പോകട്ടെ എന്നെല്ലാം എന്ത് ചെയ്യുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുക, അപ്പൊ കൊടുക്കുമെന്നാണ് തമാശയായിട്ട് പറയുന്നതെങ്കിലും ഭഗവാൻ എല്ലാം കാണുന്നു അല്ലെ. നമ്മൾ മനസ്സിലാക്കുന്നില്ല എങ്കിലും ഭഗവാൻ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഏതവസ്ഥയില്? പരമാത്മാ രൂപത്തിലിരുന്നു അല്ലെ. മനസ്സിൽ നമ്മൾ ചിന്തിക്കുന്നത് പോലും ഭഗവാൻ നമ്മുടെ മനസ്സിലല്ലേ ഇരിക്കുന്നത് അല്ലെ, ഹൃദയത്തിലിരിക്കുകയല്ലേ. അപ്പൊ ചിന്ത വരുന്നത് അവിടെയാണ് അല്ലെ. അപ്പൊ അവിടെ ഇരുന്ന് എല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ചായിരിക്കും നമ്മുടെ അടുത്ത ഘട്ട ജീവിതം എന്നാണ് പറയുന്നത്. പ്രത്യേക സ്ഥാനത്തിൽ നമ്മെ അവസ്ഥിതരാക്കിക്കൊണ്ട് നമ്മുടെ പ്രവർത്തികൾക്കുള്ള പ്രതികരണങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്, അടുത്ത ജീവിതവും അടുത്ത നമുക്ക് അനുഭവിക്കാനുള്ള കാര്യങ്ങളും ഈ ജന്മത്തിൽ തന്നെ നമുക്ക് അനുഭവിക്കാനുള്ള അടുത്ത കാര്യങ്ങളും ഒക്കെ അപ്പൊ തന്നെ എന്ത് ചെയ്യുന്ന ഭഗവാൻ നിശ്ചയിച്ച് തരുന്നു എന്നാണ്. ഉദാഹരണം പറയുന്നു, ഒരു സമ്പന്നന്റെ പുത്രൻ വായിൽ വെള്ളിക്കിരണ്ടിയുമായി ജനിക്കുന്നതിന് കാരണം സമ്പന്ന പുത്രനായി ജനിക്കുന്ന ആ ശിശു ആ സ്ഥാനം അർഹിക്കുന്നത് കൊണ്ട് ഭഗവത് ഇച്ഛയാൽ അവൻ ആ പദവി പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാലാണ്.
അപ്പൊ ഒരു സമ്പന്നനായിട്ട് ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ എന്താണ്, ആ കുട്ടി അങ്ങനെ ജനിക്കാനായിട്ട് അവൻ അർഹതപ്പെട്ടതാണ്, അവന്റെ കർമ്മങ്ങൾ അങ്ങനെയായിരുന്നു എന്നതാണ് ഇവിടെ പറയുന്നത്. മാത്രമല്ല, ആ സന്തോഷകരമായ ബന്ധത്തിൽ നിന്നും വേർപിരിയുവാൻ ശിശുവോ പിതാവോ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ശിശുവിനെ ആ സ്ഥാനത്തിൽ നിന്നും മാറ്റേണ്ട ആ കൃത്യമായ സന്ദർഭത്തിൽ ഭഗവത് ഇച്ഛയാൽ അവൻ മാറ്റപ്പെടുന്നു. ഇപ്പൊ ഞാൻ ചിത്രകേതു മഹാരാജാവിന്റെ കാര്യം പറഞ്ഞതുപോലെ മകൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് മാറ്റപ്പെട്ടു. ഒരു ദരിദ്രന്റെ കാര്യത്തില് ഇപ്രകാരം തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പം ചിലര് പറയും, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ദരിദ്രനായി, ഞാൻ അറിഞ്ഞോ അറിയാതെ ഒരു പാപവും ചെയ്തില്ല എന്നൊക്കെ നമ്മൾ പറയല്ലേ. പക്ഷെ നമ്മൾ ഇപ്പൊ ചെയ്ത പാപവും പുണ്യവും അല്ല നമുക്കിപ്പൊ കിട്ടുന്നത്. കഴിഞ്ഞ ജന്മത്തിലോ ഒക്കെ ചെയ്തതിന്റെ ഫലമായിരിക്കും നമ്മൾ ഈ ജന്മത്തില് ദരിദ്രരായിട്ട് ജനിക്കുന്നതും സമ്പന്നനായിട്ടൊക്കെ ജനിക്കുന്നതും. സമ്പന്നനായിട്ട് ജനിക്കുമ്പോ നമ്മൾ പറയത്തില്ല, ദരിദ്രനായിട്ട് ജനിക്കുമ്പോഴാണ് പറയുന്നത് അയ്യോ എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ വന്നു എന്ന് പറയുന്നത്. ഒരു ജീവാത്മാക്കളുടെ ഒത്തുചേരലിന്മേലോ അകൽച്ചയിൽ മേലോ സമ്പന്നരായാലും ദരിദ്രനായാലും ഏതൊരു നിയന്ത്രണവുമില്ല. കളിക്കാരനെയും അയാളുടെ വിനോദ വസ്തുക്കളെയും സംബന്ധിച്ച ദൃഷ്ടാന്തത്തെ തെറ്റിദ്ധരിക്കരുത്. അപ്പൊ ഇവിടെ കൂടുതലുണ്ട്, ഇത് വായിക്കണോ? ഇപ്പൊ സമയമായി. ക്ലാസ് ഉണ്ടോ ആർക്കെങ്കിലും? ക്ലാസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നിർത്താം, ബാക്കി നാളെ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭേവ പതിദാനം പാവനേഭ്യം